യുഎസ് പ്രസിഡന്റ് ജോ ബൈഡന് പ്രസംഗത്തിനിടെ വീണ്ടും അബദ്ധം സംഭവിച്ചത് വൈറലാകുന്നു. ഉക്രൈൻ പ്രസിഡന്റ് വ്ലോദിമിർ സെലൻസ്കിയെ അബദ്ധത്തിൽ ലാദിമർ എന്ന് വിളിച്ചാണ് ബൈഡനെ വീണ്ടും ട്രോളിൽ നിറയ്ക്കുന്നത്. ഉക്രൈൻ പ്രസിഡന്റ് വ്ലോദിമിർ സെലൻസ്കിയെ അബദ്ധത്തിൽ വ്ലാദിമർ എന്ന് വിളിച്ചതാണ് ബൈഡനെ വീണ്ടും ട്രോളിൽ നിറയ്ക്കുന്നത്. തന്റെ ശത്രുവും റഷ്യൻ പ്രസിഡന്റുമായ വ്ലാദിമിർ പുതിനെയാണ് ബൈഡൻ സെലൻസ്കിക്ക് പകരം അറിയാതെ അഭിസംബോധന ചെയ്തത്. കഴിഞ്ഞ ദിവസം ലിത്വാനയിൽ നടന്ന നാറ്റോ ഉച്ചകോടിക്കിടെ മാധ്യമങ്ങളെ കാണുന്നതിനിടെയായിരുന്നു ബൈഡന്റെ പരാമർശം. എന്നാൽ ബൈഡൻ ഉടൻ തന്നെ തന്റെ തെറ്റ് തിരുത്തി സെലൻസ്കി എന്ന് പറയുകയും ചെയ്തു. അതേസമയം ഇത്തവണത്തെ ബൈഡന്റെ അബദ്ധം അത്ര തെറ്റായി കാണേണ്ട എന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. കാരണം പുതിന്റെയും സെലൻസ്കിയുടെയും പേര് തുടങ്ങുന്നത് ഒരുപോലെയാണ്. റഷ്യൻ ഭാഷയിൽ ചില അവസരങ്ങളിൽ വ്ലോദിമിർ എന്നത് വ്ലാദിമിർ എന്നും ഉച്ചരിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് ബൈഡന് അബദ്ധം പറ്റിയെന്ന് പൂർണ്ണമായും പറയാനാകില്ലെന്നാണ് ചിലർ പറയുന്നത്. ഏതായാലും ഇതാദ്യമായല്ല ബൈഡന് സംസാരത്തിനിടെ വാക്കുകൾ തിരിഞ്ഞുപോകുന്നതും അത് വൈറലാകുന്നതും. റഷ്യൻ പ്രസിഡന്റ് വ്ലാദിമിർ പുതിൻ ഇറാഖിലെ യുദ്ധത്തിൽ പരാജയപ്പെടുകയാണെന്നാണ് കഴിഞ്ഞ മാസം വൈറ്റ് ഹൌസിൽ നടന്ന പത്രസമ്മേളനത്തിനിടെ ബൈഡൻ അബദ്ധത്തിൽ പറഞ്ഞത്. ശരിക്കും ഉക്രൈനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഉക്രൈനിൽ പോരാട്ടം നടത്തിയിരുന്ന റഷ്യൻ കൂലിപ്പട്ടാളമായ വാഗ്നർ ഗ്രൂപ്പിന്റെ കലാപ നീക്കം പുതിനെ ദുർബലപ്പെടുത്തിയോ എന്നായിരുന്നു ബൈഡൻ നേരിട്ട ചോദ്യം. പുതിൻ കിയേവിനെ ടാങ്കുകൾ കൊണ്ട് വളഞ്ഞാലും ഇറാനിയൻ ജനതയുടെ ഹൃദയവും ആത്മാവും കീഴടക്കാൻ കഴിയില്ലെന്ന് കഴിഞ്ഞ വർഷം ബൈഡൻ പറഞ്ഞിരുന്നു. ഇവിടെ ഉക്രൈന് പകരം ഇറാൻ കടന്നുകൂടുകയായിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന ഒരു ഔദ്യോഗിക കൂടിക്കാഴ്ചയ്ക്കിടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിനെ ബൈഡൻ റാഷി സനൂക്ക് എന്ന് വിളിച്ചിരുന്നു. പസഫിക്കിൽ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിന് കുറുകെ ഒരു റെയിൽപാത നിർമ്മിക്കാൻ പദ്ധതിയുണ്ടെന്ന് ബൈഡൻ ഒരു പരിപാടിയിൽ സംസാരിക്കവേ പറഞ്ഞതും വൈറലായിരുന്നു. 80-കാരനായ ബൈഡൻ അടുത്ത വർഷം നടക്കുന്ന പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റാണ് ബൈഡൻ. ബൈഡന്റെ പ്രായത്തിൽ നല്ലൊരു ഭാഗം അമേരിക്കക്കാർക്കും ആശങ്കയുണ്ടെന്നാണ് സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയെ അനുകൂലിക്കുന്നവരിൽ പകുതിയിലേറെ പേർക്കും ഇതേ അഭിപ്രായമുണ്ട്. എന്നാൽ ഔദ്യോഗിക ജോലികൾ നിറവേറ്റാൻ ബൈഡൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നാണ് ഫെബ്രുവരിയിൽ അദ്ദേഹത്തിന്റെ ഡോക്ടർ പരിശോധനകൾ നടത്തിയ ശേഷം പ്രഖ്യാപിച്ചത്. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.